ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളിവിടെ ഈ വള്ളത്തോൾ ഭാരത് മാതാ കോളേജിൻ്റെ സൈഡിലുള്ള പെനി എന്ന് പറയുന്ന ഐസ്ക്രീം പഴയ ക്യാൻഡി കിട്ടുന്ന കടയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ നമുക്ക് കുറേ ടൈപ്പ് ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്. പല ഫ്ലേവേഴ്സിനും പല റേറ്റാണ്. അപ്പോൾ ആ റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഒരു ബോർഡിൽ തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ഷോപ്പ്. നമുക്ക് അവിടെ തന്നെ റേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല റേറ്റാണ്. അവിടെ തന്നെ നമുക്ക് പുറത്തിരുന്ന് കഴിക്കാം, പാഴ്സലായിട്ടും കൊണ്ടുപോകാവുന്ന രീതിയിലാണ്. നമുക്ക് നല്ല റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു ഇതിലാണ്. ഇപ്പം നമ്മൾ ഇന്നിവിടെ മേടിച്ചത് 2 ടെൻഡർ കോക്കനട്ട്, ബട്ടർ സ്കോച്ച്, ഡിലൈറ്റ്, മാംഗോ, ഫ്രൂട്ട് സാലഡ് എന്നുള്ള ഫ്ലേവർ. ഇതൊരു അടിപൊളിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.